നമുക്കൊരു അടിപൊളി പാൽ ചായ ഉണ്ടാക്കിയാലോ? പാലില്ലാതൊരു പാൽ ചായ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാട്ടോ. നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കും പോലെ തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് തളിച്ച് വരണം കേട്ടോ. വെള്ളം ഒന്ന് തളിച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടി, നമ്മൾ സാധാരണ ചായപ്പൊടി ഇടുന്ന പോലെ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തളിച്ചോട്ടെ. അതൊന്ന് തളിച്ച് വന്നു കഴിഞ്ഞാൽ ഞാനൊരു പാട്ടിലൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ആ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ആ ചായ ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു 3-4 പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ചായ അടിച്ചെടുത്താൽ നല്ല കളർഫുൾ, നല്ല പാൽ ചായന്റെ കളർ, നല്ല അടിപൊളി ചായ റെഡിയാക്കി കിട്ടും കേട്ടോ. ചായ ഒരുപാട് തണുക്കുന്നുണ്ട്, ചെറുതായിട്ടും തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം. എന്നിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് പഴയ കാലത്തൊക്കെ നാടൻ കോഴി മുട്ട കൊണ്ട് ഇതുപോലെ ചായ ഉണ്ടാക്കി കൊടുത്തിരുന്നു, നെഞ്ചുവേദനക്കുള്ള സമയത്ത് ഒരു ഔഷധം എന്ന രീതിയിൽ. അപ്പൊ ഇത് ഞാൻ കുടിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നറിയില്ല. പാലുണ്ടെങ്കിൽ പാൽ ചായ ഉണ്ടാക്കി കുടിക്കാം. ഒരു ടൈം പാസിന് വേണ്ടി ഇതൊന്ന് ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.